Good morning. എൻ്റെ ടോപ്പിക്ക് കോസസ് ഓഫ് ക്യാൻസർ, ജനറ്റിക് ഓഫ് ക്യാൻസർ, ട്യൂമർ, സപ്രസർ ജീൻ ആൻഡ് ഓൺകോജീൻസ് ആണ്. നമുക്ക് ആദ്യം കോസസ് ഓഫ് ക്യാൻസർ നോക്കാം. ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അൺകൺട്രോൾഡ് ആയിട്ടൊരു സെൽ ഗ്രോത്തിനെയാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്. അതായത് കൺട്രോൾ ഇല്ലാണ്ട് ഈ സെല്ലിങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിനെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ക്യാൻസറിന് കാരണം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ DNA ഡാമേജ് അല്ലെങ്കിൽ ജീനോമിക് ഇൻസ്റ്റെബിലിറ്റി കാരണം കൊണ്ടാണ് ക്യാൻസർ ഉണ്ടാവാറ്. പിന്നെ മൈനർ കോസസ് ആയിട്ട് ജനറ്റിക്കായിട്ട് ഇൻഹെറിറ്റ് ചെയ്തിട്ട് മ്യൂട്ടേഷൻസ് വഴിയും ക്യാൻസർ ഉണ്ടാവാറുണ്ട്. മിക്ക ക്യാൻസറും ഉണ്ടാവാൻ കാരണം എന്നില്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ എഫക്ട്സ് വഴി അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വഴി അല്ലെങ്കിൽ ബിഹേവിയറൽ എക്സ്പോർട്സ് വഴിയായിരിക്കും നമുക്ക് ക്യാൻസറിനുള്ള ചാൻസ് കൂടണത്, ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുന്നത്. അപ്പോൾ ഈ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം 30% ഓഫ് ക്യാൻസർ വരാൻ കാരണം, അത് ക്യാൻസർ വന്നതിൽ 30% പേർക്കും ക്യാൻസർ വരാൻ കാരണം ഒന്നില്ലെങ്കിൽ സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് വഴിയാണ്. പിന്നെ ഒരു 30-35% പേർക്ക് വന്നത് അൺബാലൻസ്ഡ് ഡയറ്റ്, അതായത് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സൊക്കെ കഴിച്ചിട്ടാണ്. പിന്നെ 18-20% വരെ വരുന്നത് ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വഴിയിട്ടാണ്. പിന്നെ വീണ്ടും ഒരു 18-20% വരുന്നത് ക്രോണിക് ഇൻഫെക്ഷൻ, അതായത് വൈറസ് ഇൻഫെക്ഷൻ, ബാക്ടീരിയ, അങ്ങനത്തെ HIV ഒക്കെ വഴിയാണ്. പിന്നെ 2% ഒക്യുപ്പേഷൻ, അതായത് ജോലി സംബന്ധമായിട്ട് അവിടുത്തെ കാരണം കൊണ്ട് വരുന്നതാണ്. പിന്നെ 1% പൊല്യൂഷൻ വഴിയാണ്, അതായത് ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉള്ളിടത്ത് മാത്രമാണ് പൊല്യൂഷൻ വഴിയുള്ള ഡെത്തുകൾ ഉണ്ടാവാറുള്ളത്. ക്യാൻസർ കോസ് ചെയ്യുന്ന ഒരു സബ്സ്റ്റൻസിനെയാണ് നമ്മൾ കാർസിനോജൻ എന്ന് പറയുക. അത് ഒന്നില്ലെങ്കിൽ കെമിക്കലായി അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന കാർസിനോജൻസ് ഉണ്ട്, പിന്നെ ഫിസിക്കലായിട്ട് ഉള്ള സബ്സ്റ്റൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി കാർസിനോജൻസിൻ്റെ ടൈപ്സ് നോക്കാം. മെയിനായിട്ട് 3 ടൈപ്സ് കാർസിനോജൻസ് ആണുള്ളത്. ഒന്ന് കെമിക്കൽ കാർസിനോജൻസ്, അതിന് എക്സാമ്പിളാണ് നിക്കൽ, കാഡ്മിയം, അസറിൻ. ഇതൊക്കെ കെമിക്കൽ കാർസിനോജൻസ് എക്സാമ്പിളാണ്. ഇനി അടുത്തത് ഫിസിക്കൽ കാർസിനോജൻസ് എന്നിട്ടാന്നൊക്കെ നോക്കാം. ഫിസിക്കലായിട്ടുള്ള കാർസിനോജൻസിന് എക്സാമ്പിളാണ് UV റേഡിയേഷൻ, അയണൈസിങ് റേഡിയേഷൻസ് ഒക്കെ ഫിസിക്കൽ കാർസിനോജൻസിന് എക്സാമ്പിളാണ്. ഇനി ബയോളജിക്കൽ കാർസിനോജൻസ് നോക്കാം. ബയോളജിക്കൽ കാർസിനോജൻസ് എക്സാമ്പിളാണ് ഹ്യൂമൻ പാപ്പില്ലോമ വൈറസ്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് വൈറസ് B. ഇതൊക്കെ ബയോളജിക്കൽ കാർസിനോജൻസിന് എക്സാമ്പിളാണ്. പിന്നെ എൻഡോജീനിയസ് പ്രോസസ്സ് വഴി നമുക്ക് ക്യാൻസർ ഉണ്ടാവും. അതായത് DNA റിപ്ലിക്കേഷൻ സംഭവിക്കുമ്പോൾ മെറ്റബോളിക് റിയാക്ഷൻ നടക്കുമ്പോൾ അതിലൊക്കെ മിസ്റ്റേക്ക് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ പിടിപെടാൻ സാധ്യതയുണ്ട്. ക്യാൻസറിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ഒന്ന് ബയോളജിക്കൽ അല്ലെങ്കിൽ ഇൻഹെറിറ്റൽ ഫാക്ടേഴ്സ് ആയിട്ട്, അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ എക്സ്പോഷർ ആയിട്ട്, അല്ലെങ്കിൽ ഒക്യുപ്പേഷണൽ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അതായത് ക്യാൻസർ വരാനുള്ള കാരണങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മുടെ ബയോളജിക്കലായിട്ടുള്ള ഇൻറ്റേർണൽ ഫാക്ടേഴ്സും, അതായത് ഏജ്, ജെൻഡർ, അങ്ങനത്തെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ സ്കിൻ ടൈപ്പ് ഒക്കെ മൂലം നമുക്ക് ക്യാൻസർ വരാം. അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ശേഷം, അല്ലെങ്കിൽ അതുപോലെയുള്ള വേറെ റേഡിയേഷൻസിനൊക്കെ എക്സ്പോഷർ ആവാം, അപ്പോഴും ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒക്യുപ്പേഷണൽ ഫാക്ടേഴ്സ്, നമ്മൾ വല്ല കാർസിനോജൻസൊക്കെ ഉള്ള കമ്പനിയിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം നമുക്കും ക്യാൻസർ പിടിപെടാം. ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ടൂബാക്കോ, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷൻ, പിന്നെ UV റേഡിയേഷൻ വഴി നമുക്ക് UV റേഡിയേഷന് കുറേ നേരം എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ അത് മേലെ ഉണ്ടാവും. പിന്നെ ചില ഫുഡ്സ് ഒക്കെ കഴിക്കുമ്പോൾ, കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ക്യാൻസർ വരാനുള്ള ചാൻസസ് കൂടും. ഇനി വർക്ക്, അതായത് നമ്മൾ ജോലി അല്ലെങ്കിൽ നമ്മുടെ എൻവയോൺമെൻറ്റ്സ് കാരണം നമുക്ക് ക്യാൻസേഴ്സ് ഉണ്ടാവും. അതിന് എക്സാമ്പിളാണ് ആസ്പെറ്റോസിൻ്റെ ഫൈബേഴ്സ്, പിന്നെ ടാറ്, പോളിന്യൂക്ലിയർ ഹൈഡ്രോ കാർബൺസ്, ചില മെറ്റൽ കോമ്പൗണ്ട്സ്, ചില പ്ലാസ്റ്റിക്കിലുള്ള കെമിക്കൽസ്, ഇതൊക്കെ നമുക്ക്. പിന്നെ ബയോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മൾ പറഞ്ഞപ്പോൾ ബാക്ടീരിയ, വൈറസസിനൊക്കെ ക്യാൻസർ ഉണ്ടാക്കാൻ
ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന വൈറസ് ക്യാൻസർ കോസ് ചെയ്യും. പിന്നെ HBV HCV അതൊക്കെ ക്യാൻസർ കോസ് ചെയ്യുന്ന വൈറസുകളാണ്. പിന്നെ അടുത്തതാണ് റേഡിയേഷന് കുറേ നേരം എക്സ്പോഷറായിട്ട് നമ്മുടെ ബോഡി എക്സ്പോസ് അല്ലെങ്കിൽ സ്കിൻ ഒക്കെ കുറേ നേരം റേഡിയേഷൻ കൊള്ളേണ്ടി വന്നാൽ നമുക്ക് ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചില ഡ്രഗ്സ് ഒക്കെ നമുക്ക് ക്യാൻസർ കോസ് ചെയ്യും. പിന്നെ ചില ഹോർമോൺസ്, പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറ് മൂലമൊക്കെ നമുക്ക് ക്യാൻസർ സംഭവിക്കാം. ഇനി നമുക്ക് ജെനറ്റിക്സ് ഓഫ് ക്യാൻസർ നോക്കാം. Cancer cells typically contain multiple alterations in the number and structure of genes and chromosomes. അതായത് ഒരു ക്യാൻസർ സെല്ലിൻ്റെ ക്രോമസോമിൽ മൾട്ടിപ്പിൾ ആൾട്രേഷൻസ് ഉണ്ടാവും. അതായത് സ്ട്രക്ചറിൽ നമ്പറിലൊക്കെ മൾട്ടിപ്പിളായിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. അതായത് ഒരു വ്യത്യാസം മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. മെജോറിറ്റി ഓഫ് ദ ജനറ്റിക് ആൾട്രേഷൻസും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊമാറ്റിക് സെൽസിൻ്റെ മ്യൂട്ടേഷൻസ് വഴിയാണ് മെജോറിറ്റി ഓഫ് ദ ജനറ്റിക് ക്യാൻസറും വരുന്നത്. പിന്നെ ചില കുട്ടികളിലും യങ് അഡൽട്ട്സിലും മാത്രം എപ്പിജനറ്റിക് ഡിഫക്ട്സ് വഴി ഉണ്ടാവുന്നത്. ഫീറ്റൽ ഡെവലപ്മെൻറ്റ് സമയത്ത് നടക്കണ ജനറ്റിക് ആൾട്രേഷൻ വഴി അല്ലെങ്കിൽ DNA ഉണ്ടാവുന്ന മ്യൂട്ടേഷൻസ് വഴിയിട്ട് ക്യാൻസർ വരാറുണ്ട്. മെനി ഡിഫറെൻറ്റ് ജനറ്റിക് ആൾട്രേഷൻസ് ആർ ഒബ്സർവ്ഡ് ഇൻ ക്യാൻസർ സെൽസ്. അതായത് ക്യാൻസർ സെൽസിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള ജനറ്റിക് ആൾട്രേഷൻസ് കാണാൻ സാധിക്കും. അതായത് ഒന്നില്ലെങ്കിൽ പോയിൻ്റ് മ്യൂട്ടേഷൻസ് വഴി ബേസ് ചേഞ്ചസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻസേർഷൻസ് അല്ലെങ്കിൽ ഡിലീറ്റേഷൻസ്, ഇതൊക്കെ വഴിയിട്ട് ജനറ്റിക് ആൾട്രേഷൻ സംഭവിക്കാം. അല്ലെങ്കിൽ ക്രോമസോമൽ ട്രാൻസ്ലൊക്കേഷൻസ് അല്ലെങ്കിൽ ഇൻവേർഷൻസ് വഴിയൊക്കെ ജനറ്റിക് ആൾട്രേഷൻ സംഭവിക്കാം. ഇൻ സർട്ടൻ ക്യാൻസേഴ്സ് infection by DNA viruses and retrovirus alter the composition of the genome and adding new sequence and mutating the existing ones. അതായത് മൂലം നമ്മുടെ ജീനിൽ മ്യൂട്ടേഷൻ സംഭവിക്കുകയും എക്സിസ്റ്റിംഗ് ജീൻസ് മ്യൂട്ടേറ്റഡ് ആവുകയും അങ്ങനെ ക്യാൻസർ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഫസ്റ്റ് നമുക്ക് പോയിൻ്റ് മ്യൂട്ടേഷൻസ് എന്താണെന്ന് നോക്കാം. പോയിൻ്റ് മ്യൂട്ടേഷൻസ് ആർ ഡ്യൂ ടു ബേസ് ചേഞ്ചസ് ഇൻ ദ DNA. അതായത് DNAയിലെ നൈട്രജൻ ബേസിന് ചേഞ്ച് വരുമ്പോഴാണ് പോയിൻ്റ് മ്യൂട്ടേഷൻസ് സംഭവിക്കുന്നത്. ഇത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ട്രാൻസിഷൻസും പിന്നെ ട്രാൻസ്വേർഷൻസ്. അതായത് ഒരു പിരമിഡിനെ വേറൊരു പിരമിഡിനായിട്ട് റീപ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്യൂരിനെ വേറൊരു പ്യൂരിനായിട്ട് റീപ്ലേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ട്രാൻസിഷൻ എന്ന് പറയുക. ട്രാൻസ്വേർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിരമിഡിന് പകരം വേറൊരു പ്യൂരിൻ വരും, അല്ലെങ്കിൽ ഒരു പ്യൂരിന് പകരം വേറൊരു പിരമിഡിൻ വരും. ഇതിനാണ് നമ്മൾ ട്രാൻസ്വേർഷൻസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സൈലൻറ്റ് മ്യൂട്ടേഷൻസ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം കോഡോൺ തന്നെ ഡിഫറെൻറ്റ് കോഡോൺ തന്നെ സെയിം അമിനോ ആസിഡിനെ കോഡ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് DNAയുടെ അല്ലെങ്കിൽ കോഡിങ് പൊട്ടൻഷ്യലിന് ഒന്നും വ്യത്യാസമൊന്നും വരുത്തില്ല, പക്ഷേ mRNAയുടെ സ്റ്റെബിലിറ്റീനെ ഇത് ബാധിക്കും. അടുത്തത് സ്പ്ലൈസ് മ്യൂട്ടേഷൻസ് ആണ്. സ്പ്ലൈസിങ് റിക്വയർസ് സ്പെസിഫിക് കോൺഷ്യസ് sequence at the exon-intron junction and also in the intron. The efficiency of the splicing also influenced by the sequence within the exon. അതായത് സ്പ്ലൈസിങ് നടക്കണമെങ്കിൽ ഒരു കോൺഷ്യസ് സീക്വൻസ് എക്സോൺ-ഇൻട്രോൺ ജംഗ്ഷനിൽ ഒരു കോൺഷ്യസ് സീക്വൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻട്രോണിൻ്റെ സീക്വൻസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് സ്പ്ലൈസിങ് നടക്കുന്നത്. The efficiency of splicing also influenced by the sequence within the exon. അതായത് എക്സോണിലുള്ള സീക്വൻസിന് സ്പ്ലൈസിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. Mutations of sequence required for splicing may alter the protein product or expressions level of the gene. അപ്പോൾ ഈ സ്പ്ലൈസിങ് മ്യൂട്ടേഷൻസ് നടക്കുമ്പോൾ എന്തൊരു സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പ്രോട്ടീൻ പ്രൊഡക്റ്റിനെ ആൾട്ടർ ചെയ്യും, അതായത് ഈ സ്പ്ലൈസിങ് വഴി ഉണ്ടാവുന്ന പ്രോട്ടീൻ പ്രൊഡക്റ്റിനെ ആൾട്ടർ ചെയ്യും, അല്ലെങ്കിൽ ജീനിൻ്റെ എക്സ്പ്രഷൻ ലെവലിനെയൊക്കെ ഈ സ്പ്ലൈസ് മ്യൂട്ടേഷൻസ് ആൾട്ടർ ചെയ്യും. അടുത്തതാണ് ഡിലീറ്റേഷൻസ്. ഇൻ അഡീഷൻ ടു ബേസ് ചേഞ്ചസ്, smaller or larger deletions or insertion in tumor cells disrupt the coding regions of the genes or destroys their
റെഗുലേറ്ററി എലമെൻറ്റ്സ്, അതായത് ബേസ് ചേഞ്ചസിനും അപ്പുറമായിട്ട് ചില ട്യൂമർ സെൽസിൽ ചെറുതും വലുതായിട്ടുള്ള ഡിലീറ്റേഷൻസും അല്ലെങ്കിൽ ഇൻസേഷൻസൊക്കെ നടക്കാറുണ്ട്. ഈ ഡിലീറ്റേഷൻസ് ഇൻസേഷനൊക്കെ നടക്കുമ്പോൾ ജീനിൻ്റെ കോഡിങ് റീജിയനെ ഡിസ്റപ്റ്റ് ചെയ്യും അത്. അപ്പോൾ അത് ഡിസ്ട്രോയ് ദെയർ റെഗുലേറ്ററി എലമെൻറ്റ്സ്, ജീൻസിൻ്റെ റെഗുലേറ്ററി എലമെൻറ്റ്സിനെയും കോഡിങ് റീജിയൻസിനെയൊക്കെ ഡിസ്ട്രോയ് ചെയ്യും. ഇത് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ സ്മോളർ ഡിലിറ്റേഷൻസ് ലാർജർ ഡിലിറ്റേഷൻസ്. അതായത് സ്മോളർ ഡിലിറ്റേഷൻസ് നമുക്ക് PCR അനലൈസിസ് വഴി കണ്ടുപിടിക്കാൻ പറ്റും. ലാർജർ ഡിലീറ്റേഷൻസ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ സൈറ്റോജനിക് മെത്തേഡ് വഴി ടെസ്റ്റ് ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ. എന്താണ് ക്രോമസോമൽ ട്രാൻസ്ലോക്കേഷൻസ്? ക്രോമസോമൽ ട്രാൻസ്ലോക്കേഷൻ സംഭവിക്കുമ്പോഴും ജീനിൻ്റെ സ്ട്രക്ചറിലും അല്ലെങ്കിൽ എക്സ്പ്രഷനിലൊക്കെ ആൾട്രേഷൻസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഈ ട്രാൻസ്ലോക്കേഷൻസ് നടക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇനാക്റ്റീവ് ജീൻസിനെയൊക്കെ ട്രാൻസ്ലോക്കേഷൻ നടക്കുന്ന സൈറ്റിൽ അപ്പോൾ തന്നെ ഡിസ്ട്രോയ് നശിക്കും. അപ്പോൾ പിന്നെ ജനറ്റിക് മ്യൂട്ടേഷൻ സംഭവിക്കും. സാധാരണയായിട്ട് ട്യൂമർ സെൽസിൽ അല്ലെങ്കിൽ നമ്മുടെ സാധാ സെൽസിൽ ജനറ്റിക് ആൾട്രേഷൻ സംഭവിച്ചിട്ടാണ് ക്യാൻസർ വരാറെങ്കിലും ചില കേസിൽ ഹെറിഡിറ്ററി ആയിട്ടും ക്യാൻസർ കണ്ടുവരാറുണ്ട്. അതിന് എക്സാമ്പിളാണ് ന്യൂറോഫൈബ്രോമെറ്റോസിസ് 1. അതിനെ കോസ് ചെയ്യുന്ന ജീൻ NF1 എന്ന് പറഞ്ഞ ജീനിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോഴാണ് ഈ ക്യാൻസറിന്. അടുത്തത് ആണ് ഹെറിഡിറ്ററി മെലാനോമ ആൻഡ് പാൻക്രിയാറ്റിക് ക്യാൻസർ. ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CDKN2A എന്ന് പറഞ്ഞ ജീനിൽ മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോഴാണ്. പിന്നെ വേറെ എക്സാമ്പിളുകളാണ് കൗഡൻ, ട്യൂബർക്കുലോസിസ്, അങ്ങനെ കുറച്ച് എക്സാമ്പിളുകൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കോസസ് ഓഫ് ക്യാൻസർ കഴിഞ്ഞു. ഇനി നമുക്കപ്പോൾ ട്യൂമർ സപ്രസർ ജീൻ എന്താണെന്ന് നോക്കാം. ട്യൂമർ സപ്രസർ ജീൻസ് ആർ ജീൻസ് ദാറ്റ് റെഗുലേറ്റ് ദ ഗ്രോത്ത് ഓഫ് സെൽസ്. When these genes are functioning properly, they can prevent and inhibit the growth of tumors. അതായത് ട്യൂമർ സപ്രഷൻ ജീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽസിൻ്റെ ഗ്രോത്ത് കൺട്രോൾ ചെയ്യണ അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യണ ജീൻസിനെയാണ് നമ്മൾ ട്യൂമർ സപ്രസർ ജീൻസ് എന്ന് പറയുന്നത്. ഈ ട്യൂമർ സപ്രസർ ജീൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ട്യൂമേഴ്സിൻ്റെ ഗ്രോത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഇൻഹിബിറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. When tumor suppressor gene are altered or inactivated, മ്യൂട്ടേഷൻ വഴി ഈ ട്യൂമർ സപ്പറേഷൻ എന്തെങ്കിലും ആൾട്രേഷൻ വരുമ്പോൾ ഇനാക്ടിവേഷനൊക്കെ ആകുമ്പോഴാണ് അവർക്ക് സെൽ ഗ്രോത്തിനെ കൺട്രോൾ ചെയ്യുന്ന പ്രോട്ടീനെ ഉണ്ടാക്കാനുള്ള എബിലിറ്റി നഷ്ടപ്പെടും. അങ്ങനെ ട്യൂമേഴ്സും ക്യാൻസേഴ്സൊക്കെ ഡെവലപ്പ് ചെയ്യും. ട്യൂമർ സപ്രസർ ജീൻ മെയിനായിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കെയർ ടേക്കർ ജീൻസും ഗേറ്റ് കീപ്പർ ജീൻസും. കെയർ ടേക്കർ ജീൻസ് എന്താണെന്ന് നോക്കാം. മെയിൻറ്റെയിൻ ദ ഇൻറ്റഗ്രിറ്റി ഓഫ് ദ ജീനോം ബൈ റിപ്പയറിങ്. അതായത് കെയർ ടേക്കർ ഒക്കെ DNA റിപ്പയർ ചെയ്തിട്ട് പിന്നെ DNA ഡാമേജിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. അടുത്തത് ഗേറ്റ് കീപ്പർ ജീൻസ് നോക്കാം. ഇൻഹിബിറ്റ് ദ പ്രോലിഫറേഷൻ ഓർ പ്രൊമോട്ട് ദ ഡെത്ത് ഓഫ് സെൽസ് വിത്ത് ഡാമേജ് DNA. ഗേറ്റ് കീപ്പർ ജീൻസ് എന്ന് പറഞ്ഞാൽ കെയർ ടേക്കർ ജീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാണ്ട് നോക്കലായിരുന്നെങ്കിൽ ഗേറ്റ് കീപ്പർ ജീൻസിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ DNA ഡാമേജ് സംഭവിച്ചാൽ ഈ മ്യൂട്ടേഷൻ സംഭവിച്ച സെൽസിനെയൊക്കെ സെൽ ഡെത്ത് അത് ലൈസിസ് ചെയ്ത് നശിപ്പിച്ച് കളയലാണ് ഗേറ്റ് കീപ്പർ ജീൻസിൻ്റെ ഫങ്ഷൻ. ഗേറ്റ് കീപ്പർ ജീൻസ് മെയിനായിട്ട് 3 ഉള്ളത്. ഒന്ന് P53, RB1, APC. അതിൽ P53 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ക്രിപ്ഷണൽ ഫാക്ടറാണ്. RB1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ക്രിപ്ഷണൽ റെഗുലേറ്ററാണ്. APC ആണ് ബീറ്റ ക്യാൻറ്റിനിൻ്റെ ഫംഗ്ഷനെ റെഗുലേറ്റ് ചെയ്യുന്നത് APC ആണ്. കെയർ ടേക്കർ ജീൻസ് 4 ടൈപ്പ് ഉണ്ട്. C1, BRCA2, MSH2, MSH1. അതിൽ BRCA1ഉം BRCA2ഉം DNA റിപ്പയറിന് ഹെൽപ്പ് ചെയ്യും. MSH2ഉം MLH1ഉം DNA മിസ്മാച്ച് റിപ്പയർ ചെയ്യും. അടുത്തത് ഓൺകോജീൻസ് ആണ്. ഓൺകോ മീൻസ് ക്യാൻസർ. ഓൺകോജീൻ ഈസ് എ ജീൻ വിച്ച് ഇൻ സർട്ടൻ സിർക്കംസ്റ്റൻസ് ക്യാൻ ട്രാൻസ്ഫോം എ സെൽ ഇൻറ്റു ട്യൂമർ സെൽസ്. അതായത് ഒരു സെല്ലിനെ ട്യൂമർ സെല്ലാക്കി മാറ്റാൻ കഴിവുള്ള ജീൻസിനെയാണ് നമ്മൾ ഓൺകോജീൻസ് എന്ന് വിളിക്കുന്നത്. A proto-oncogene is a normal gene that became oncogene due to mutations or increased expression.
അപ്പോൾ ഒരു പ്രോട്ടോ ഓൺകോജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ ജീൻ തന്നെയാണ്. പക്ഷേ അതിലെന്തെങ്കിലും ആ പ്രോട്ടോ ഓൺകോജീന് എന്തെങ്കിലും മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ എക്സ്പ്രഷൻ സംഭവിക്കുമ്പോഴാണ് ഓൺകോജീനായിട്ട് മാറുന്നത്. ദ റിസൾട്ടൻറ്റ് പ്രോട്ടീൻ എൻകോഡഡ് ബൈ ആൻ അപ്പോൾ ഈ ഓൺകോ ജീൻസ് എൻകോഡ് ചെയ്യുന്ന വഴി ഉണ്ടാവുന്ന പ്രോട്ടീൻസിനെ നമ്മൾ ഓൺകോ പ്രോട്ടീൻ എന്ന് വിളിക്കും. The first confirmed oncogene was discovered in 1970 was termed as SRC. ആദ്യത്തെ ഓൺകോജീൻ 1970 ഡിസ്കവർ ചെയ്തപ്പോൾ അതിന് പേരിട്ടത് SRC എന്നാണ്. ഓൺകോജീൻസ് were activated proto-oncogenes found in many organisms including humans. ഓൺകോജീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടോ ഓൺകോജീൻസ് ആണ്. അത് എല്ലാ ജീവജാലങ്ങളിലും കാണാൻ പറ്റും. ഇനി ഫങ്ഷൻസ് ഓഫ് പ്രോട്ടോ ഓൺകോജീൻസ് നോക്കാം. ആദ്യത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് ടു റെഗുലേറ്റ് സെൽ ഗ്രോത്ത് ആൻഡ് ഡിഫറൻസിയേഷൻ. സെൽ ഗ്രോത്തിനും ഡിഫറൻസിയേഷനും റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻവോൾവ്ഡ് ഇൻ സിഗ്നൽ ട്രാൻസ്ലേഷനിൽ ഒരു റോൾ വഹിക്കുന്നുണ്ട്. ഇൻവോൾവ്ഡ് ഇൻ എക്സിക്യൂഷൻ ഓഫ് മൈറ്റോകോൺട്രിയൽ സിഗ്നൽസ്. മൈറ്റോകോൺട്രിയൽ സിഗ്നൽസിൻ്റെ എക്സിക്യൂഷനിൽ ഇൻവോൾവ്ഡ് ആണ്. ഇനി ആക്ടിവേഷൻ. ഈ പ്രോട്ടോ ഓൺകോജീൻസ് എങ്ങനെയാണ് ആക്ടിവേറ്റഡ് ആവണമെന്ന് നോക്കാം. അതായത് there are 3 basic method of activation. ഫസ്റ്റ് എങ്ങനെ ആക്ടിവേറ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എ മ്യൂട്ടേഷൻ വിതിൻ എ പ്രോട്ടോ ഓൺകോജീൻ ഓർ വിതിൻ എ റെഗുലേറ്ററി റീജിയൻ ക്യാൻ കോസ് ചേഞ്ച് ഇൻ ദ പ്രോട്ടീൻ സ്ട്രക്ചർ. അതായത് പ്രോട്ടോ ഓൺകോജീനിൻ്റെ റെഗുലേറ്ററി റീജിയനിൽ ഒരു മ്യൂട്ടേഷൻ സംഭവിക്കുമ്പോൾ ഇത് പ്രോട്ടീൻ സ്ട്രക്ചറിൽ ചേഞ്ച് വരാനും ഈ പ്രോട്ടോ ഓൺകോജീൻ ആക്ടിവേറ്റ് ആവാനും സാധ്യതയുണ്ട്. ആൻഡ് ഇൻക്രീസ് ഇൻ ദ എമൗണ്ട് ഓഫ് സെർട്ടൈൻ പ്രോട്ടീൻസ്. ചില പ്രോട്ടീനുകളുടെ എമൗണ്ടിൽ ഇൻക്രീസ് വരുമ്പോൾ ഈ പ്രോട്ടോ ഓൺകോജീനായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ക്രോമസോമൽ ട്രാൻസ്ലൊക്കേഷൻസ് വഴി ഈ നമ്മൾ നേരത്തെ പഠിച്ച ക്രോമസോമൽ ട്രാൻസ്ലൊക്കേഷൻസ് ഡിലീറ്റേഷൻസ് ഇൻസേർഷൻസ് ഒക്കെ വഴി ക്യാൻസർ കോസ് ചെയ്യുന്നു. അതൊക്കെ സംഭവിക്കുമ്പോഴും പ്രോട്ടോ ഓൺകോജീനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. റിസൾട്ട്സ് ഓഫ് ഓൺകോജീൻ ആക്ടിവേഷൻ. അപ്പോൾ ഓൺകോജീൻ ആക്ടിവേറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓവർ പ്രൊഡക്ഷൻ ഓഫ് ഗ്രോത്ത് ഫാക്ടേഴ്സ്, ഫ്ലഡിങ് ഓഫ് സെൽ വിത്ത് റിപ്ലിക്കേഷൻ സിഗ്നൽസ്, അൺകൺട്രോൾഡ് സ്റ്റിമുലേഷൻസ് ഇൻ ദ ഇൻ്റർമീഡിയറ്ററി പാത്വേസ്, സെൽ ഗ്രോത്ത് ബൈ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. സെൽസിനൊക്കെ റിപ്ലിക്കേറ്റ് ചെയ്യാനുള്ള സിഗ്നൽസ് ഇങ്ങനെ അൺകൺട്രോൾഡായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. സ്റ്റിമുലേഷൻസ് ഇൻ ദ ഇൻ്റർമീഡിയറ്റ് പാത്വേസിലൊക്കെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള സ്റ്റിമുലേഷൻസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ സെൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് ലെവലിൽ ഇൻക്രീസ് സംഭവിക്കും. ഫൈനലി ക്യാൻസർ സംഭവിക്കും. ഇനി ക്ലാസിഫിക്കേഷൻസ് ഓഫ് ഓൺകോജീൻ നോക്കാം. അതിൽ സെക്രീറ്റഡ് ഗ്രോത്ത് ഫാക്ടേഴ്സ് CSIS, HST ഒക്കെ ഓൺകോജീൻസ് ആണ്. പിന്നെ സെൽ സർഫേസ് റിസപ്റ്റേഴ്സ് ലൈക്ക് ERB, FMS, RET, TRK, പിന്നെ ഇൻ്റർസെല്ലുലാർ ട്രാൻസ്ഡക്റ്റേഴ്സ് ലൈക്ക് CSRC, CABL, പിന്നെ DNA ബൈൻഡിങ് ന്യൂക്ലിയർ പ്രോട്ടീൻസ് ലൈക്ക് MYC, JUN, FOS ഇവയ്ക്കൊക്കെ ഓൺകോജീനായിട്ട് ആക്ട് ചെയ്യാൻ കഴിയും. പിന്നെ റെഗുലേറ്റർ ജീൻസ് ഓഫ് സെൽ സൈക്കിൾ BCL, BX ഇതും ഓൺകോജീൻ എക്സാമ്പിളാണ്. ഇത്രയുള്ള എൻ്റെ ടോപ്പിക്ക്. താങ്ക് യു.